ഈ വർഷം നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ബിക്കോസ് ലാസ്റ്റ് ഇയർ വരെ 50-50% വന്നിരുന്നത്, അതായത് 50% ബോർഡ് എക്സാം മാർക്കും 50% കീമിന്റെ മാർക്കും വെച്ചിട്ടാണ് നമ്മുടെ റാങ്ക് പബ്ലിഷ് ചെയ്തത്. പക്ഷെ ഈ വർഷം കംപ്ലീറ്റ്ലി കീമിന്റെ മാർക്ക് വെച്ച് മാത്രമാണ് നമ്മുടെ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ ഒരിക്കലും നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒത്തിരി ആപ്ലിക്കേഷൻസ് കുട്ടികൾ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നിന്ന് റാങ്ക് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്ത് ഒത്തിരി ടൈം വേസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയോ നിങ്ങളുടെ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ വെബ്സൈറ്റോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് വഴിയോ നിങ്ങളുടെ ഡേറ്റാസ് പോകുന്ന എല്ലാവരും നിങ്ങൾക്ക് ഒരിക്കലും റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇനി നമ്മൾ നെക്സ്റ്റ് കോളേജസിലോട്ടല്ലേ പോകുന്നത്. അപ്പൊ ഈ കോളേജിലോട്ട് പോകാൻ ഒത്തിരി പ്രൈവറ്റ് കോളേജസ് അല്ലെങ്കിൽ കോഴ്സസ് ഇതൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളുടെ ഡേറ്റാസ് വേണം. ആ ഡേറ്റ കളക്ഷന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒത്തിരി ആപ്സ് അല്ലെങ്കിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള വെബ്സൈറ്റ് ഒക്കെ കാണുന്നത്. വെറുതെ നിങ്ങൾ അതിന് പോയി ടൈം വേസ്റ്റ് ചെയ്ത് ഇപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കോൺസെൻട്രേഷൻ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഒരേ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മുടെ നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു കോളേജ് എയിം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കോളേജില് ഓരോ ബ്രാഞ്ച് വൈസുള്ള ലാസ്റ്റ് റാങ്ക് നമുക്ക് നോക്കാൻ പറ്റും. അതിന്റെ ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ എൻട്രൻസ് വെബ്സൈറ്റിൽ കീമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഞാൻ ജസ്റ്റ് 2018 ആണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി കോളേജസ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒരു കോളേജ് വെച്ച് പറയാൻ പറ്റില്ല. ഓരോ കോളേജസിന്റെയും ലാസ്റ്റ് റാങ്ക് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അതിന്റെ ഓരോ ബ്രാഞ്ച് വൈസ് ഉള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സിഇടിയുടെ റാങ്ക് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. സോ എസ് എം എന്ന് പറഞ്ഞ സ്റ്റേറ്റ് മെറിറ്റ് ആണ്. അങ്ങനെ ഒത്തിരി കാറ്റഗറീസ് ഉണ്ട്. ഈ കാറ്റഗറീസ് എന്താണെന്ന് പോലും നമുക്ക് കാറ്റഗറി കോഡല്ലേ ഈ പറയുന്നത്. എസ് എം സ്റ്റേറ്റ് മെറിറ്റ് ആണ്. ഇസഡ് ഈഴവ അങ്ങനെ എം യു മുസ്ലിം ഇങ്ങനെയാണ് പോകുന്നത്. കാറ്റഗറി കോഡ് തന്നെ നിങ്ങൾ കാറ്റഗറി കോഡ് ഓഫ് കീം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാറ്റഗറി കോഡ്സ് അറിയാൻ പറ്റും. നിങ്ങൾ ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറിയിൽ നിന്ന് നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക് നിങ്ങൾക്ക് നമുക്ക് എത്ര റാങ്ക് ആയിരിക്കും കിട്ടാൻ ആ കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പോസിബിൾ എന്ന് മനസ്സിലാവും. കണ്ടോ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം ആണെങ്കിൽ നമുക്ക് 2,694 ലിസ്റ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതില് ലാസ്റ്റ് വിളിച്ചിട്ടുള്ള 94 നമ്മുടെ ലാസ്റ്റ് റാങ്ക് അവര് വിളിച്ചിട്ടുള്ള. അങ്ങനെ ഓരോ ബ്രാഞ്ച് വൈസ് ആണെങ്കിലും നമ്മള് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതായത് കമ്പ്യൂട്ടർ സയൻസിന് ലാസ്റ്റ് ഏത് റാങ്ക് ആണ് വിളിച്ചിട്ടുള്ളത്. ഓരോ കോളേജ് നിങ്ങളിപ്പോ സ്പെസിഫൈ ചെയ്ത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള കോളേജാണ് നോക്കുന്നെങ്കിൽ ആ കോളേജിൽ നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്യുന്ന ബ്രാഞ്ചും കൂടെ വെച്ച് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഡയറക്റ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. പിന്നെ ആക്ച്വലി ഈ ഒരു ടൈം ഇതിനു വേണ്ടി വേസ്റ്റ് ചെയ്യരുത്. ബിക്കോസ് ഈ ഒരു സമയം നമ്മൾ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ എക്സാം ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒത്തിരി ടൈം കിട്ടുക റിലാക്സ് ആവാൻ വേണ്ടി. ആ ടൈം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് ആൻസർ കീ ഒക്കെ വരുന്ന സമയമില്ല. അപ്പൊ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങളുടെ ആൻസർ കീ വെച്ച് മാർക്കൊക്കെ മാർക്ക് നോക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും റാങ്ക് പറയില്ല കേട്ടോ, റാങ്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ജസ്റ്റ് മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് എയിം ചെയ്യുന്ന കോളേജ് കിട്ടുമെന്ന് വേണമെങ്കിൽ ആ ടൈം നിങ്ങൾ റെഫറൻസിന് വേണ്ടി ഇതൊക്കെ എടുക്കുക. പക്ഷെ അല്ലാതെ ഒരിക്കലും ഈ ഒരു ടൈം നിങ്ങൾ അതിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യരുത്. മാക്സിമം നിങ്ങളുടെ എൻഗേജ്മെന്റ്സ് എല്ലാം നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. ബിക്കോസ് ഒത്തിരി നല്ല പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ട് നമ്മുടെ വെബ്സൈറ്റിൽ. നമ്മുടെ വെബ്സൈറ്റ് മാത്രമല്ല നമ്മുടെ ചാനലിൽ തന്നെ കീമിന് വേണ്ടിയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ചാപ്റ്ററിൽ നിന്നുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതും വാച്ച് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പർ മെൻഷൻഡ് ആണ്, അതിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു, ബൈ.